കൊച്ചിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവം പ്രസാധകരുടെയും സന്ദർശകരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. 10 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ 200 ഓളം പ്രസാധകർ പങ്കെടുക്കുന്നുണ്ട്. ഡിസംബർ 10 സമാപിക്കും. മാസം 1 കൊച്ചി എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ആരംഭിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവം സന്ദർശകരുടെ പങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന ശില്പശാലകൾ കൊണ്ടും ശ്രദ്ധേയമാകുന്നു. ശില്പശാലകളിൽ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖരാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നത്. കഥകളെയും നോവലുകളെയും അധികരിച്ചുകൊണ്ടുള്ള സാഹിത്യ ചർച്ചകൾ, സംവാദങ്ങൾ തുടങ്ങിയവയും പുസ്തകപ്രേമികളെ ആകർഷിക്കുന്നു. നല്ലൊരു വലിയൊരു ജനപങ്കാളിത്തം ഇക്കാര്യത്തിലുണ്ട്. നമ്മളിപ്പോൾ 26 കൊല്ലത്തെ അനുഭവിച്ചിട്ട് പറഞ്ഞാലേ, ഓരോ വർഷവും പുസ്തകത്തെ സ്നേഹിക്കുന്ന, വായനയെ താല്പര്യപ്പെടുന്ന നിരവധി ആളുകൾ പുസ്തകോത്സവത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള വളരെ ശുഭോദർക്കമായിട്ടുള്ള വസ്തുതയാണ്. ഇന്ന് മാത്രമല്ല, എനിക്ക് സാധാരണ ലഭിക്കാത്ത പുസ്തകങ്ങൾ, സാധാരണ ഇവിടെ നമുക്കിവിടെ പുസ്തകക്കടകളിൽ ലഭിക്കുന്ന പുസ്തകത്തേക്കാൾ കൂടുതൽ അറിയപ്പെടുന്ന വലിയ പുസ്തക പ്രസാധകർ, പെൻഗിൻ ബുക്സ് ഇവിടെയുണ്ട്, ഹാർപ്പർ കോളിൻസ് ഇവിടെ വന്നിട്ടുണ്ട്, മോത്തിലാൽ ബനാറസിദാസ് ഉണ്ട്, നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഇന്ത്യ ഉണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഉണ്ട്, ഉറുദു അക്കാദമി ഉണ്ട്, സിന്ധി ഡയറക്ടറേറ്റ് ഉണ്ട്. ഏകദേശം 10 ഓളം ഭാഷകളിലെ പുസ്തകങ്ങൾ, സാധാരണ ലഭിക്കാത്ത പുസ്തകങ്ങൾ നമ്മുടെ ഇവിടുത്തെ പുസ്തകശാലകളിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ അതിനെ കാണാനും നോക്കാനും വാങ്ങാനും വായിക്കാനും വേണ്ടിയിട്ട് സാധാരണ നിരവധി ആളുകൾ, പുസ്തകത്തോട് താല്പര്യമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. 10 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ 200 പ്രസാധകരും 200-ൽ അധികം എഴുത്തുകാരും പങ്കെടുക്കുന്നുണ്ട്. 100 ഓളം പുസ്തകങ്ങളുടെ പ്രകാശനവും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഡിസംബർ 10 പുസ്തകോത്സവം സമാപിക്കും. ജനം, കൊച്ചി.